നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വീണ്ടും ചൂട് കനക്കുന്നു. ഇന്നലെ 2 ജില്ലകളിൽ ആഞ്ഞടിച്ച വ്യാപക നാശനഷ്ടമുണ്ടാക്കിയ മിന്നൽ ചുഴലി വീണ്ടും ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ്. അന്തരീക്ഷം ചൂട് കൂടുന്ന സാഹചര്യത്തിൽ മിന്നൽ ചുഴലികൾ ഇനിയും ഉണ്ടാകും. ദൈർഘ്യവും വ്യാസവും ചെറുതാണെങ്കിലും ഇത്തരം ചുഴലികൾ അപകടകാരികൾ. കേരളത്തിലെ കാലാവസ്ഥ മാറിമറിയുകയാണ്. മിന്നൽ പ്രളയത്തിന് പിന്നാലെ മിന്നൽ ചുഴലിയും മനസമാധാനം കെടുത്തുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്ത് 2 ഇടത്താണ് മിന്നൽ ചുഴലി അടിച്ചത്. കാസർഗോഡ്, തൃശൂർ ജില്ലകളിലാണ് ഇന്നലെ മിന്നൽ ചുഴലി ഉണ്ടായത്. കാസർഗോഡ് മാനിയയിൽ 5 വീടുകൾ ഭാഗികമായി തകർന്നു. 150ഓളം മരങ്ങൾ കടപുഴകി. തൃശൂരിൽ ചാലക്കുടി പുഴയുടെ തീരത്ത് കാറ്റിൽ വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു. ഇനിയും മിന്നൽ ചുഴലികൾ ഉണ്ടാകുമെന്നാണ് കണക്കാക്കുന്നത്. സംസ്ഥാനത്ത് മിന്നൽ ചുഴലികൾ പതിവാകുന്നതിന് കാരണം മൺസൂണിന് ഇടവേളകൾ വരുന്നതുകൊണ്ടാണെന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. അന്തരീക്ഷം ചൂട് കൂടുന്ന സാഹചര്യത്തിൽ മിന്നൽ ചുഴലികൾ ഇനിയും ഉണ്ടാകുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ദൈർഘ്യവും വ്യാസവും ചെറുതാണെങ്കിലും ഇത്തരം ചുഴലികൾ അപകടകാരികളാണെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. സെപ്റ്റംബർ 12-ന് ചാലക്കുടിയിലും കാസർഗോഡും മിനിറ്റുകൾ മാത്രം നീണ്ടുനിന്ന മിന്നൽ ചുഴലി ചുഴറ്റിയെറിഞ്ഞത് 150ലേറെ മരങ്ങൾ, വീടുകളുടെ മേൽക്കൂരകൾ, കൃഷിയിടങ്ങൾ. 2 ദിവസം മുൻപാണ് തൃശൂരിലെ വരന്തരപ്പിള്ളി മലയോര മേഖലയിൽ കാറ്റടിച്ചത്. കോടികളുടെ നഷ്ടം. ഇങ്ങനെ തൃശൂരിൽ മാത്രം കഴിഞ്ഞ 2 മാസങ്ങളിൽ 10ലേറെ സ്ഥലങ്ങളിൽ കാറ്റടിച്ചു. ദൈർഘ്യം കുറഞ്ഞതും വേഗതയേറിയതുമായ ജലചുഴലികളാണ് യഥാർത്ഥത്തിൽ മിന്നൽ ചുഴലികൾ. അന്തരീക്ഷ താപനില കൂടുകയും മഴമേഘങ്ങൾ രൂപപ്പെട്ട് തണുക്കുകയും ചെയ്യുമ്പോഴാണ് മിന്നൽ ചുഴലി പ്രതിഭാസത്തിനുള്ള സാഹചര്യം ഒരുങ്ങുന്നത്. ഭൂമിയിൽ നിന്ന് 2-3 കിലോമീറ്റർ ഉയരത്തിലായിരിക്കും ഇത്തരം മേഘങ്ങൾ കൂമ്പാരം കണക്കെ രൂപപ്പെടുന്നത്. ചൂട് കൂടിയ സമയത്ത് പെയ്യുന്ന മഴവെള്ളം ഭൂമിയിൽ നിന്ന് 2 കിലോമീറ്റർ മുകളിൽ വെച്ച് ബാഷ്പീകരിക്കും. ഇതിലൂടെ വായു പെട്ടെന്ന് തണുക്കുന്നു. തണുത്ത വായുവിന് സാന്ദ്രത കൂടുതൽ ആയതിനാൽ പൊടുന്നനെ താഴേക്ക് പതിക്കും. അന്തരീക്ഷത്തിലെ ഘർഷണം മൂലം ഇത് മിന്നൽ ചുഴലിയായി രൂപാന്തരപ്പെടുന്നു. മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയില്ല എന്നതാണ് ഇവയെ അപകടകാരികളാക്കുന്നത്. കേരളത്തിൽ കാറ്റിന്റെ ഗതി നിരീക്ഷിക്കാൻ നിലവിലുള്ള സംവിധാനം എറണാകുളത്ത് മാത്രമാണുള്ളത്. എന്നാൽ പ്രാദേശികമായി രൂപപ്പെടുന്ന ഇത്തരം ചുഴലിക്കാറ്റുകളെ പ്രവചിക്കാൻ ഇതിന് കഴിയില്ല. പെട്ടെന്ന് രൂപപ്പെടുകയും വളരെ കുറച്ച് സ്ഥലത്തു കൂടി സഞ്ചരിച്ച് ശക്തി കുറഞ്ഞ് അവസാനിക്കുകയും ചെയ്യുകയാണ് രീതി. കാലാവസ്ഥാ വ്യതിയാനവും അന്തരീക്ഷത്തിലെ ഈർപ്പത്തിന്റെ തോത് കൂടുന്നതുമാണ് ഇത്തരം പ്രതിഭാസം തുടർച്ചയായി സംഭവിക്കാനുള്ള കാരണം. കാസർഗോഡ് മാന്യയിലെ പട്ടാജെ, മല്ലടുക്ക പ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെ വീശിയടിച്ച മിന്നൽ ചുഴലിക്കാറ്റിൽ വൻ നാശനഷ്ടമാണ് ഉണ്ടായത്. 5 വീടുകൾക്ക് കേടുപാട് പറ്റുകയും 150ഓളം മരങ്ങൾ കടപുഴകുകയും ചെയ്തു. പല വീടുകൾക്ക് മുകളിലും സ്ഥാപിച്ച ഷീറ്റുകൾ കാറ്റിൽ പറന്നുപോയി. 300ഓളം വാഴകളും നിരവധി കമുങ്ങുകളും നിലം പൊത്തിയിട്ടുണ്ട്. ചുഴലിക്കാറ്റിൽ 1/2 കോടി രൂപയുടെ നാശനഷ്ടം ഉണ്ടായതായാണ് പ്രാഥമിക നിഗമനം. ആദ്യമായാണ് പ്രദേശത്ത് ഇത്തരമൊരു ചുഴലിക്കാറ്റ് ഉണ്ടാകുന്നത് എന്ന് നാട്ടുകാർ പറയുന്നു. റവന്യൂ അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. തൃശൂരിൽ ചാലക്കുടി പുഴ തീരത്ത് പുലർച്ചെ 3:30യോടെയാണ് കാറ്റ് വീശിയത്. മൂഞ്ഞേലി, തോട്ടവീഥി, കീഴ്ത്താണി, മോനിപ്പള്ളി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് കൂടുതൽ നാശനഷ്ടമുണ്ടായത്. ചുഴലിക്കാറ്റിൽ നിരവധി മരങ്ങളും വൈദ്യുത പോസ്റ്റും തകർന്നു. വീടുകളുടെ റൂഫിംഗ് ഷീറ്റ് അടക്കം പറന്നുപോയി. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത.